പരിസ്ഥിതി പ്രവർത്തകനായ സി ആർ നീലകണ്ഠൻ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. സി ആർ, കൈക്കൂലിക്കേസിൽ ഒളിവിൽ പോയ ആ കേസിലെ പ്രതിയാണ് അദ്ദേഹം തിരികെ നാടകീയമായി ഓഫീസിൽ ജോലിക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഉദ്യോഗസ്ഥൻ പറയുന്നത്, നമ്മളുടെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർമാൻ പറയുന്നത്, ഈ ഉദ്യോഗസ്ഥന് ഉള്ള നിയമന ഉത്തരവ് ഇറങ്ങുന്നത് അയാൾ പ്രതിയല്ലേ, എന്തായാലും ചുമതല ഏൽക്കില്ല എന്നു കരുതിയാണ് ഉത്തരവിറങ്ങുന്നത് എന്ന്. അങ്ങനെ എന്തെങ്കിലും ഒരു കരുതലിന്റെ പേരിലൊക്കെ സർക്കാർ നടപടിക്രമങ്ങൾ എങ്ങനെയാണ് പൂർത്തിയാക്കാൻ കഴിയുന്നത്? മാത്രമല്ല, ഇതിൽ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒളിവിലുള്ള ഒരു പ്രതിക്കെതിരെ നിയമപരമായ നടപടികൾ മാത്രമേ ഉണ്ടായുള്ളൂ, വകുപ്പ് തലത്തിൽ സസ്പെൻഷൻ അടക്കമുള്ള നടപടികളൊന്നും ഉണ്ടാകില്ലേ? അല്ല, ഇവിടെ മലിനീകരണ നിയന്ത്രണ ബോർഡിനെ കുറിച്ച് ഒന്നും പറയേണ്ടതില്ല, കാരണം അത് മലിനീകരണ ബോർഡാണ് എന്ന് കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായി നമുക്കറിയാം. കേരളത്തിൽ എത്ര സ്ഥലങ്ങളിൽ അതിരൂക്ഷമായ മലിനീകരണം ഉണ്ടായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഇവരെടുക്കില്ല. ആ വൻതോതിൽ പണം വാങ്ങി, ഞാൻ ആലുവ എടയാർ കളമശ്ശേരി ഭാഗത്ത് നിരന്തരം പോകുന്ന ഒരാളാണ്. നിരവധി കേസുകൾ, അത് മാത്രമല്ല, അതിപ്പോ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ, ആശുപത്രിയുടെ കാര്യത്തിൽ, ഫാക്ടറികളുടെ കാര്യത്തിൽ, ഒന്നും തന്നെ ഒരു നടപടിയും സ്വീകരിക്കില്ല. പണം സമ്പാദിക്കുക എന്നതാണ് 99%. വളരെ അപൂർവമായി ചില ആളുകളുണ്ട്, ഞാൻ മുമ്പ് സംസാരിക്കുന്നത് കേട്ട് പ്രദീപ് കുമാറാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു, അതായത് മുഴുവൻ പേര് ഞാൻ കേട്ടില്ല. അങ്ങനെയുള്ള വളരെ അപൂർവം പേരുണ്ട് എനിക്കറിയാം. പക്ഷേ വലിയ ശൃംഖലയാണ് ഇതിന്റെ പിന്നിലുള്ളത്, വലിയ പണമാണ്, അത് രാഷ്ട്രീയ നേതൃത്വങ്ങൾ എല്ലാവരും തമ്മിൽ അത് വലിയ ഒരു ഒത്തുകളിയാണ്. ഇപ്പൊ ഇവിടെ നോക്കൂ, ഒരാൾ ഒളിവിൽ പോകുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അയാളുടെ പേരിൽ, കാരണം അയാൾ അകാരണമായി ലീവ് ഒരു ലീവിന് മുൻകൂർ അനുമതി കൊടുക്കാതെ ലീവ് എടുക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ കുറ്റമാണ്, സർക്കാർ ഉദ്യോഗസ്ഥൻ. അവിടെ നിന്ന് തുടങ്ങുന്നു പ്രശ്നം. ഇത് മറ്റെന്തെങ്കിലും ഒരു ക്രൈം അല്ലല്ലോ, ഈ വകുപ്പിലിരുന്ന്, ഈ വകുപ്പിന്റെ ചുമതലയിൽ ഇരുന്ന് ചെയ്ത ക്രൈമിന്റെ പേരിലല്ലേ അദ്ദേഹം ഒളിവിൽ പോകുന്നതും അദ്ദേഹം ക്രിമിനൽ നടപടി നേരിടുന്നതും? അപ്പോൾ വകുപ്പ് തല നടപടി എടുക്കേണ്ടതല്ലേ, സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തേണ്ടതല്ലേ? തീർച്ചയായിട്ടും നമ്മളിവിടെ ആകെ ഒരു ഉദ്യോഗസ്ഥന് കിട്ടുന്ന ഒരു ശിക്ഷ എന്ന് പറഞ്ഞാൽ മാധു സസ്പെൻഷൻ മാത്രമാണ്, വേറൊരു ശിക്ഷയും സാധാരണ കിട്ടാറില്ല. സസ്പെൻഡ് കഴിഞ്ഞപ്പോ പോലീസായാലും പൊല്യൂഷൻ കണ്ട്രോൾ കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു കയറും, നമ്മളാരും അറിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നോണ്ട് മാത്രം നിങ്ങൾ ചെയ്തോണ്ട് മാത്രം അറിഞ്ഞതാ, അല്ലെങ്കിൽ ആരറിയാൻ? ഒരു ഒരു ഉദ്യോഗസ്ഥനും ഈ തരത്തിൽ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടില്ല. നേരെ മറിച്ച് വല്ല പുസ്തകം എഴുത് പ്രസംഗിക്കുകയൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ അവന് ശിക്ഷ കിട്ടും. പക്ഷേ യഥാർത്ഥത്തിൽ ക്രിമിനൽ കുറ്റം ചെയ്ത് അഴിമതി നടത്തിയ ഒരു ഉദ്യോഗസ്ഥനും ശിക്ഷിക്കപ്പെട്ടതായിട്ട് ചരിത്രമില്ല. അതിന് കാരണം അവരെ സംരക്ഷിക്കുന്നത് അവരുടെ സംരക്ഷകരുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറഞ്ഞാൽ വലിയ സംരക്ഷകരുള്ള ഒരു പ്രസ്ഥാനമാണത്. ആ സംരക്ഷകരുടെ ബലത്തിൽ ഇവർ വരും. അതുകൊണ്ട് എനിക്കൊരു അത്ഭുതമില്ല, അവിടെ എന്ത് നടന്നാലും ഇനി അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ നിന്ന് നേരെ വന്ന് ഡെയിലി വന്ന് ഓഫീസിൽ ഒപ്പിട്ട് ശമ്പളം മേടിച്ചാൽ പോലും ഞാനൊരു അത്ഭുതം ചെയ്യില്ല, കാരണം അയാൾ കസ്റ്റഡിയിലാണ്, പക്ഷെ ശമ്പളം വാങ്ങും. അങ്ങനെ വരെ ഉണ്ടാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ ശരിയാണ്, ഒരുപാട് വകുപ്പ് തല നടപടികൾ ഉണ്ടാവണം, സസ്പെൻഷൻ ഉണ്ടാവണം. ഇയാൾ അറിഞ്ഞില്ല എന്താ ഈ പറയുന്നത്? ഒരു ഓഫീസിൽ ഒരാൾക്ക് ഏതേ ക്രിമിനൽ കേസ് ഉണ്ടായിട്ട് അയാൾ ഒളിവിൽ പോയിട്ട് അത് ഓഫീസിലെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ MD ഡയറക്ടർ വരെയുള്ള ആളുകൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതകരമായ കാര്യമാണ്. അത് അത്ഭുതം എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ, പക്ഷെ കേരളത്തിലത് അത്ഭുതമല്ല.